ചെറിയ കറിക്ക് വീശാൻ വന്ന അപ്പം 2-3 വീട്ടുകാർക്ക് കറി വെക്കാനുള്ള മീൻ കിട്ടി. പച്ച വയമ്പ്, അത് മുഴുത്ത വയമ്പ്. കുട്ടനാട് ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊന്ന് വീശാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് വീശിട്ട് വരാം. ആ മോട്ടറെ ഞങ്ങളത് വീശാൻ പോവാണ്. മോട്ടർ ഓടുന്നുണ്ട്, കറക്കി വീശാൻ പോവാണ്. കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങളുടെ അച്ഛനും അച്ഛനും ഉണ്ട്, ഇവരാണിന്ന് വീശുന്നത്. അച്ഛനാണ് വീശാൻ പോണത്. നമ്മുടെ ഡ്രൈവറുണ്ട് മോട്ടോറുടെ, നമ്മുടെ അപ്പാപ്പനാണ് മോട്ടോറുടെ ഡ്രൈവർ. പോളയാ വള്ളം ഇങ്ങനെ ചായച്ചിരാച്ചി രണ്ട് ഈ കഴുക്കോലെടുക്ക്. അജിയണ്ണം ബക്കറ്റുമായിട്ട് ഇറങ്ങി. ശകലം പോളയുണ്ടേ, ആ പോള മാറിയിട്ട് വീശുന്നതായിരിക്കും. അപ്പോൾ അച്ഛൻ വീശാനൊരുങ്ങുകയാണ്. ഉണ്ട്, ഇവിടെ റെക്കോർഡിങ്ങാണ്. എല്ലാം കണ്ടാൽ മതിയായിരുന്നു. കണക്കൂരാ വേണ്ടണ്ണ, അത് ഒതുങ്ങിക്കോളും. അങ്ങോട്ടാ വലിക്കണ്ട, അങ്ങോട്ടാ വലിക്കേണ്ടത്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കെട്ടി ഇട്ടേക്കുമല്ലേ. വയമ്പാണ് മൊത്തം. വീടല്ലേ പുള്ളി കിട്ടിയത് അങ്ങോട്ട് വരട്ടെ. ആ ബക്കറ്റ് എന്നാ ഒരു വേണ്ട. ഒറ്റ വലയ്ക്ക് 3-4 കിലോ വയമ്പ് കിട്ടി. ചെറിയ കറിക്ക് വീശാൻ വന്ന അപ്പം 2-3 വീട്ടുകാർക്ക് കറി വെക്കാനുള്ള മീൻ കിട്ടി. വയമ്പ് ചാകര ഇത് ഇങ്ങനെ ഇടന്നപ്പോൾ ആ ആരും ചാട്ടം കഴിഞ്ഞിട്ട് കാര്യമായി, ഇല്ലെങ്കിൽ അത് മൊത്തം ദേഹത്ത് മൊത്തം ഉളുമ്പാകും. ഇത് വാരിക്കഴിയുമ്പോൾ വള്ളം തിളങ്ങും, അതിൻ്റെ ഉളുമ്പ് കിടക്കുന്നതാണ് ചെതമ്പല് വേണ്ടി. ആർക്കെങ്കിലും വേണമെന്ന് ഇപ്പം വിളിച്ച് ചോദിച്ചാൽ മതി. വയമ്പ് അല്ലേ? പച്ച വയമ്പ്, അത് മുഴുത്ത വയമ്പ്. അച്ഛൻ രണ്ടാമത്തെ വല വീശാൻ പോവാണ്. അവിടെ ഇങ്ങനെ നല്ല ശക്തമായി പോള വന്നിട്ടിരിക്കുക. വീശിക്കോ.
സാലഡ് ഇടയ്ക്ക് കുറവായിരിക്കും, എന്നാൽ വീശുന്നതിൻ്റെ പുറകിന് വീശുക. വയമ്പുണ്ട്, കുറവാന്ന് തോന്നുന്നു. ആദ്യത്ര ഇല്ല, നഷ്ടമാണ്, ഒന്നുമില്ല. രണ്ടു മൂന്ന് കോലയുണ്ടല്ലേ? മുള്ളങ്കണ്ണി ആയിരിക്കും, മുള്ളങ്കണ്ണി കയറുന്നുണ്ടായിരിക്കും, അതായി വെട്ടുന്നത്. എന്നിട്ട് വെട്ടിയതാണോ ഉണങ്ങാം. അടുത്ത തറയിലേക്ക് പോവുകയാണ്. ഒരു വലയും കൂടെ വീശി നോക്കാൻ വെച്ചു. അപ്പം ഈ മോട്ടർ അറയിൽ ഞങ്ങൾ അടുത്ത മോട്ടർ അറയിലേക്ക് പോവുകയാണ് വീശാൻ. അടുത്ത മോട്ടർ അറ കുറച്ച് മുന്നോട്ട് മാറി. കോട്ടയത്തിന് പോണ ബോട്ടാണ് ആ പോണത്. ഞങ്ങൾ രണ്ടാമത്തെ മോട്ടർ അറയിലെത്തി. ഇവിടെ നല്ല രീതിയിൽ പോളയുണ്ട്. അപ്പോൾ അവർ ചായ കുടിക്കുക മോട്ടർ അറ ഡ്രൈവർ. പക്ഷേ ഇവിടെ പോള ഞങ്ങൾ വള്ളം വട്ടയിടുകയാണ്. ഇവിടുത്തെ ഡ്രൈവർ പറഞ്ഞ് ഇപ്പോൾ ഒരാൾ വന്ന് വീശി എന്നാണ് പറഞ്ഞത്. കാണാൻ സാധ്യത കുറവായിരിക്കും വള്ളം അനങ്ങിയ കാരണം. ഏതായാലും ഒന്ന് വീശി നോക്കാം. ആ കഴുക്കോല് താണ്ട വള്ളത്തിനടിയിലോട്ട് നിൽക്കുന്നു. പോളയുടെ കട്ടി കാണാൻ വലിയ കൂട്ടം പോളയാ. ആ ഒരു കമ്പുണ്ട് കൂടെ. കപ്പക്കമ്പ അല്ല, കൊന്നാണ്, ചൂടനായിരുന്നല്ലേ, വയമ്പല്ലായിരുന്നു, കൊഴുവയായിരുന്നു. നമ്മൾ ചൂടെന്ന് പറഞ്ഞു. ആണ്ടാ കഴുക്കോല് കണ്ടോ അവിടെ പോളക്കടി കൂടെ പാത്ത് വരുന്നു. ആ പോള പൊങ്ങുന്നുണ്ടോ? ഞങ്ങളുടെ വീശി ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞാണ്ട് മോട്ടർ അറയിൽ നിന്ന് പോവുകയാണ്. ആവശ്യത്തിനുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ബൈ.